ഇന്ന് സെപ്റ്റംബർ 27 ലോക വിനോദസഞ്ചാര ദിനം. കൊച്ചു കൂട്ടുകാർക്കും പിഎസ്സി ഉദ്യോഗാർത്ഥികൾക്കും ഒരുപോലെ പ്രയോജനം ചെയ്യുന്ന ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് വെക്കുക. എല്ലാ കൂട്ടുകാർക്കും ജാൻസോൺ ഡയറീസ് അറിവിൻ്റെ ലോകത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ലോക വിനോദസഞ്ചാര ദിനം എന്നാണ്. ഉത്തരം സെപ്റ്റംബർ 27. 1980 മുതലാണ് ലോക വിനോദസഞ്ചാര ദിനം അല്ലെങ്കിൽ വേൾഡ് ടൂറിസം ഡേ ആചരിച്ചു തുടങ്ങിയത്. രണ്ടാമത്തെ ചോദ്യം ദേശീയ വിനോദസഞ്ചാര ദിനം എന്നാണ്. ഉത്തരം ജനുവരി 25. ജനുവരി 25 ദേശീയ വിനോദസഞ്ചാര ദിനം. 1998 മുതലാണ് ജനുവരി 25 ദേശീയ വിനോദസഞ്ചാര ദിനമായി ആചരിച്ചു തുടങ്ങിയത്. മൂന്നാമത്തെ ചോദ്യം ഇന്ത്യൻ ടൂറിസത്തിൻ്റെ പരസ്യവാചകം എന്ത്? ഉത്തരം ഇൻക്രെഡിബിൾ ഇന്ത്യ. ഇൻക്രെഡിബിൾ ഇന്ത്യ എന്നുള്ളതാണ് ഇന്ത്യൻ ടൂറിസത്തിൻ്റെ പരസ്യവാചകം. നാലാമത്തെ ചോദ്യം മലയാളത്തിലെ ആദ്യ യാത്രാ വിവരണ ഗ്രന്ഥം ഏത്? ഉത്തരം വർത്തമാന പുസ്തകം. വർത്തമാന പുസ്തകമാണ് മലയാളത്തിലെ ആദ്യ യാത്രാ വിവരണ ഗ്രന്ഥം. ഇത് എഴുതിയത് പാറേമാക്കൽ തോമാ കത്തനാറാണ്. ഇദ്ദേഹം തന്നെയാണ് പാറേമാക്കൽ ഗവർണദോർ എന്നും അറിയപ്പെടുന്നത്. ആറാമത്തെ ചോദ്യം സഞ്ചാരികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന സഞ്ചാരി ആര്? ഉത്തരം മാർക്കോ പോളോ. മാർക്കോ പോളോയാണ് സഞ്ചാരികളുടെ രാജകുമാരൻ എന്ന് അറിയപ്പെടുന്നത്. ഏഴാമത്തെ ചോദ്യം ബിയോണ്ട് ദ ബാക്ക്വാട്ടേഴ്സ് പാക്കേജ് എന്നത് ഏത് വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കുമരകം. കുമരകം എന്ന വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ടതാണ് ബിയോണ്ട് ദ ബാക്ക്വാട്ടേഴ്സ് പാക്കേജ് എന്ന വാക്യം. എട്ടാമത്തെ ചോദ്യം ലോകം ചുറ്റി സഞ്ചരിച്ച ആദ്യ സഞ്ചാരി ആര്? ഉത്തരം മഗല്ലൻ. ഫെർഡിനൻഡ് മഗല്ലനാണ് ലോകം ചുറ്റി സഞ്ചരിച്ച ആദ്യ സഞ്ചാരി. ഒൻപതാമത്തെ ചോദ്യം 1000 തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം ഫിൻലാൻഡ്. ഫിൻലാൻഡാണ് 1000 തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം. പത്താമത്തെ ചോദ്യം ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. നമ്മുടെ കേരളമാണ് ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം. പതിനൊന്നാമത്തെ ചോദ്യം പ്രതീക്ഷയുടെ നഗരം എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ബ്രസീലിയ. ബ്രസീലിയ ആണ് പ്രതീക്ഷയുടെ നഗരം എന്ന് അറിയപ്പെടുന്നത്. പന്ത്രണ്ടാമത്തെ ചോദ്യം ലോകത്തിലെ ഏറ്റവും വലിയ എലിഫൻ്റ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം പുന്നത്തൂർ കോട്ട. ഗുരുവായൂരിനടുത്ത് ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് പുന്നത്തൂർ കോട്ട പ്രവർത്തിക്കുന്നത്. ഇതാണ് പുന്നത്തൂർ കോട്ട. പതിമൂന്നാമത്തെ ചോദ്യം ലോക പുഷ്പ തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ഏത്? ഉത്തരം ആംസ്റ്റർഡാം. ആംസ്റ്റർഡാമാണ് ലോക പുഷ്പ തലസ്ഥാനം എന്ന് അറിയപ്പെടുന്നത്. നെതർലൻഡ് എന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് ആംസ്റ്റർഡാം. കൂടാതെ നെതർലൻഡിലെ ഏറ്റവും വലിയ നഗരം കൂടിയാണ് ആംസ്റ്റർഡാം. നമുക്കെല്ലാവർക്കും അറിയാം ഫോർട്ട് കൊച്ചി എന്നത് എപ്പോഴും വിനോദസഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഫോർട്ട് കൊച്ചിയിലാണ് കേരളത്തിലെ ആദ്യ ടൂറിസം പോലീസ് സ്റ്റേഷൻ നിലവിൽ വന്നത്. പതിനഞ്ചാമത്തെ ചോദ്യം യുണൈറ്റഡ് നേഷൻസ് വേൾഡ് ടൂറിസം ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം എവിടെ? ഉത്തരം മാഡ്രിഡ്. സ്പെയിനിലെ മാഡ്രിഡ് ആണ് യുണൈറ്റഡ് നേഷൻസ് വേൾഡ് ടൂറിസം ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം. മാഡ്രിഡ് ആണ് സ്പെയിനിൻ്റെ ക്യാപിറ്റൽ.
ഇതാണ് ബീബി കാ മക്ബറ. ഇത് പാവങ്ങളുടെ താജ്മഹൽ എന്ന പേരിൽ അറിയപ്പെടുന്നതാണ്. അപ്പോൾ നമ്മുടെ 16-ാമത്തെ ചോദ്യം, പാവങ്ങളുടെ താജ്മഹൽ എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ബീബി കാ മക്ബറ. 17-ാമത്തെ ചോദ്യം, കേരള എക്കോ ടൂറിസം ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഉത്തരം തേക്കടി. തേക്കടിയാണ് കേരള എക്കോ ടൂറിസം ക്യാപിറ്റൽ എന്ന് അറിയപ്പെടുന്നത്. 18-ാമത്തെ ചോദ്യം, കേരള സ്പൈസ് ടൂറിസം വില്ലേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം പുറ്റടി. പുറ്റടി ഇടുക്കി ജില്ലയിലെ സ്ഥലമാണ്. പുറ്റടിയിലാണ് കേരള സ്പൈസ് ടൂറിസം വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. 19-ാമത്തെ ചോദ്യം, സ്കൂൾ ഓഫ് ടൂറിസം സ്റ്റഡീസ് ആരംഭിച്ച കേരളത്തിലെ യൂണിവേഴ്സിറ്റി ഏത്? ഉത്തരം MG യൂണിവേഴ്സിറ്റി. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയാണ് സ്കൂൾ ഓഫ് ടൂറിസം സ്റ്റഡീസ് ആരംഭിച്ച കേരളത്തിലെ യൂണിവേഴ്സിറ്റി. 20-ാമത്തെ ചോദ്യം, KTDC യുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. ട്രിവാൻഡ്രമാണ് KTDC യുടെ ആസ്ഥാനം. 21-ാമത്തെ ചോദ്യം, കർള ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഉത്തരം മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് കർള ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. 22-ാമത്തെ ചോദ്യം, പൈതൃക സ്മാരകങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ടൂറിസം അറിയപ്പെടുന്നത്? ഉത്തരം ഹെറിറ്റേജ് ടൂറിസം. ഹെറിറ്റേജ് ടൂറിസം എന്നത് പൈതൃക സ്മാരകങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ടൂറിസമാണ്. 23-ാമത്തെ ചോദ്യം, കേരള ട്രാവൽ മാർട്ട് ആരംഭിച്ച വർഷം എന്ന്? ഉത്തരം 2000. 2000-ത്തിലാണ് കേരള ട്രാവൽ മാർട്ട് ആരംഭിക്കുന്നത്. ഇതിൻ്റെ ലക്ഷ്യം കേരളത്തിലെ ടൂറിസം ഉൽപ്പന്നങ്ങൾക്ക് പുതിയ വിപണികൾ കണ്ടെത്തുക എന്നതാണ് കേരള ട്രാവൽ മാർട്ടിൻ്റെ ലക്ഷ്യം. 2 വർഷം കൂടുമ്പോഴാണ് കേരളത്തിൽ ട്രാവൽ മാർട്ട് നടക്കുന്നത്. 24-ാമത്തെ ചോദ്യം, വിൻ്റർ ടൂറിസത്തിന് പേര് കേട്ട സ്ഥലം? ഉത്തരം ഇഗത്പുരി. ഇഗത്പുരിയാണ് വിൻ്റർ ടൂറിസത്തിന് പേര് കേട്ട സ്ഥലം. ഇത് മഹാരാഷ്ട്രയിലാണ്. 25-ാമത്തെ ചോദ്യം, മുംബൈയുടെ താജ്മഹൽ എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ഗേറ്റ്വേ ഓഫ് ഇന്ത്യയാണ് മുംബൈയുടെ താജ്മഹൽ എന്ന് അറിയപ്പെടുന്നത്. 26-ാമത്തെ ചോദ്യം, വിനോദസഞ്ചാര തലസ്ഥാനം എന്നറിയപ്പെടുന്ന മഹാരാഷ്ട്രയിലെ നഗരം ഏത്? ഉത്തരം ഔറംഗാബാദ്. ഔറംഗാബാദാണ് വിനോദസഞ്ചാര തലസ്ഥാനം എന്നറിയപ്പെടുന്ന മഹാരാഷ്ട്രയിലെ നഗരം. 27-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ടൂറിസത്തിൻ്റെ മുഖ്യ ആകർഷണം എന്ത്? ഉത്തരം സാംസ്കാരിക പൈതൃകം. സാംസ്കാരിക പൈതൃകമാണ് ഇന്ത്യൻ ടൂറിസത്തിൻ്റെ മുഖ്യ ആകർഷണം. 28-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ റെസ്പോൺസിബിൾ ടൂറിസം ഡെസ്റ്റിനേഷൻ എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം കുമരകം. കുമരകമാണ് ഇന്ത്യയിലെ തന്നെ ആദ്യ റെസ്പോൺസിബിൾ ടൂറിസം ഡെസ്റ്റിനേഷൻ. 29-ാമത്തെ ചോദ്യം, എന്താണ് വില്ലേജ് ലൈഫ് എക്സ്പീരിയൻസ്? ഉത്തരം ഉത്തരവാദിത്ത വിനോദസഞ്ചാര പാക്കേജ്. കുമരകത്തെ ഉത്തരവാദിത്ത വിനോദസഞ്ചാര പാക്കേജാണ് വില്ലേജ് ലൈഫ് എക്സ്പീരിയൻസ് എന്ന് അറിയപ്പെടുന്നത്. 30-ാമത്തെ ചോദ്യം, IITTM പൂർണ്ണരൂപം എന്ത്? ഉത്തരം ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടൂറിസം ആൻഡ് ട്രാവൽ മാനേജ്മെൻറ്റ് എന്നതാണ് IITTM പൂർണ്ണരൂപം. ഇത് ഗ്വാളിയറാണ് സ്ഥിതി ചെയ്യുന്നത്. ലോക വിനോദസഞ്ചാര ദിനവുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് പിന്നീട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്.